ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് മീഷോയുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് വേറെ ഒന്നുമല്ല, ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടിരുന്നു. വാങ്ങിച്ചൊരു സാധനമാണ് കണ്ടേ, ഇന്ന ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡെന്ന് പറയുന്നത് DLC 025 ആണ്. അപ്പോൾ എല്ലാവരും റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു ഷെയ്ഡാണിത്. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു വാങ്ങിക്കണം. ഞാനൊരു വട്ടം വാങ്ങിച്ചപ്പോൾ പക്ഷേ ഈ ഷെയ്ഡല്ല എനിക്ക് വന്നത്, കാരണമായിരുന്നു. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പറയുന്ന കണക്ക് സാധനം എങ്ങനെ ഉണ്ടെന്ന്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200 കൊടുത്തേക്കുന്നത്, പക്ഷേ എനിക്ക് കിട്ടിയത് 130 സംതിങ് ആണ്. കുഴപ്പമില്ല, നമുക്ക് ഇട്ട് നോക്കാം. കുഴപ്പമില്ല, നല്ലൊരു ഷെയ്ഡാണ്. ഒരുപാട് അങ്ങ് ഡാർക്ക് ഷെയ്ഡല്ല, ഒരു ലൈറ്റ് ഷെയ്ഡും കൂടാണ് വരുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ.